നിങ്ങൾ എപ്പോഴെങ്കിലും ലൈഫിൽ തോറ്റുപോയിട്ടുണ്ടോ? ചുറ്റുമുള്ളവരുടെ സൈഡിൽ നിന്ന് കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും മാത്രം കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ? ഒരുപാട് പ്രതീക്ഷയോടെ ലക്ഷ്യത്തിന്റെ അവസാന പടിയും കയറാൻ നിൽക്കുന്ന സമയത്ത് അവിടെ നമ്മളെ താഴെ വീണെന്നിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ തള്ളിയിടാൻ ശ്രമിച്ചെന്നിരിക്കും. അങ്ങനെ വീഴുമ്പോൾ നമ്മളൊന്ന് സൈലന്റ് ആവും. ആ സൈലൻസിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ ക്വിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ രണ്ടോ, ഇറ്റ്സ് ജസ്റ്റ് എ ബിഗിനിങ് ഓഫ് സംതിങ്. നമ്മുടെ വിധി എഴുതേണ്ടത് മറ്റൊരാളല്ലല്ലോ, നമ്മളല്ലേ. ഒരു നല്ല ലൈൻ ഉണ്ട്, വർക്ക് ഹാർഡ് ഇൻ സൈലൻസ്, ലെറ്റ് യുവർ സക്സസ് ബി യുവർ നോയ്സ്.